Meanwhile, thank you, Mr. Mohammad Rafi. And I request the extra member of Indo Riders and KCC Perumbavoor come over to the microphone region. I mean, commentary box. KCC Perumbavoor and Indo Riders Saudi Arabia. Send the extra member to the here. സമയം 12:30 ശനിയാഴ്ച നട്ടുച്ച വെയിലത്ത് ഈ പൊരി വെയിലത്ത് ക്രിക്കറ്റ് എന്ന ഏറ്റവും മാസ്മരിക മത്സരത്തിന്റെ മികച്ച പരിവേഷമാണ് ഇന്നലെ മുതൽ ആരംഭിച്ച പിറവം ക്രിക്കറ്റ് ലീഗ്. പ്രതീക്ഷ ഫൗണ്ടേഷൻ സമ്മാനിക്കുന്ന 2 ലക്ഷം രൂപ ഒന്നാം സമ്മാന തുക നൽകിക്കൊണ്ട് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികവാർന്ന സംഘാടക സമിതികളിൽ ഒന്നായ ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് പിറവം സംഘടിപ്പിച്ച ഇത് പിറവം ക്രിക്കറ്റ് ലീഗ് 2021 ഇന്നത്തെ രണ്ടാം ദിനത്തിലെ മൂന്നാമത്തെ മത്സരം ആരംഭിക്കുന്നു. കെ സി സി പെരുമ്പാവൂർ ഇൻഡോ റൈഡേഴ്സ് സൗദി അറേബ്യ. ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട ആദ്യ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ രണ്ട് ടീമുകളാണ് പരസ്പരം കൊമ്പ് കൂർക്കുന്നത്. വിജയിച്ച ടീമിന് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം, പരാജയപ്പെട്ട ടീമിന് ടൂർണമെന്റിൽ നിന്നും പുറത്താകാം. So Anudeep brought into attack for KCC Perumbavoor in the earlier over. Striking end batsman from Calicut, Sharon. Another non-striking end from Trivandrum, Umesh Dam. It is the first ball of the innings. Cut the ball. 2-1 balls to the fans before us. That is the speciality of Sharon. Faisal Ala receiving a special reward ₹1000 for his hat-trick 6. I request Faisal come over and collect the special reward. Yes, 1000 rupees hat-trick 6 arnulla puraskaram Faisal swigarikkiyana abhinandanangal. Striker Sharon ee kazhinja divasam vivahidanayi pudhiya jeevitham aarambicha madhuvidu aagoshichu kondirikkunna Sharon Calicut striker. ഈ അവസരത്തിൽ പിറവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആശംസ നേരുകയാണ് ഈ വൈകിയ വേളയിൽ. സ്ട്രൈക്കിൽ വീണ്ടും ആഹാഹാ, തീർച്ചയായിട്ടും വിവാഹത്തിന് മുൻപും വിവാഹത്തിന് ശേഷവും ഷാരോൺ ഷാരോൺ അതേ ഫോമിൽ. യെസ്, ബാക്ക് ടു ദി ഗെയിം. വൺ ബൗണ്ടറി ദെൻ വൺ സിക്സ് ഷാരോൺ on striking end, who is the number top batsman of Indo Riders Saudi Arabia. It is once again the next delivery over the wicket, and that is flicked the ball, no protection is there, one bounce the fans for Warrens, back to back beautiful shot, power play is applied. That's why only two fielders can stand outside the circle. That is the problem for the bowling end. One man at long off region, one man at long on region, so only two fielders there. So remains alls in the circle, short boundary line. This is not a big ground, so that's why everything is going in the favor of batsman. That's why two boundaries, 1-6 in the name of Sharon in the earlier over. Once again Anudeep, a beautiful drive once again to the cover and extra cover region and backward point region for 4 runs. 3-4 boundary number 3rd in the over. Really, this is a great piece of touch with the bat, Sharon. Now the final delivery of the first over. Score is 22 runs. Yes, 4 boundaries then 1-6. All the balls into the crowds.
That's why the four boundaries, then 1-6, and now the final ball of the over. 22 runs so far. And the first dot delivery to end of the over. 22 on the scorecard. Pahala over ki samapti ke baad 22 run bane hain. Baid nanchina maatha binne na lekla moke eddukonuva. Kode surumalti nanchina cricket da malla sangrama ille bayya mutta nadpu nanchina ee kootada kade talesu inaamunu pattu nanchina lesu nikilena maathe lekla moke eddukonuva. ओवर की समाप्ति के बाद 22 रन बने हैं एक बगैर किसी नुकसान से शारोन बहुत बढ़िया ढंग से दो चार चौके और एक छक्के के मदद से 22 रन बनाकर अब फिलहाल नॉन स्ट्राइक पर आए हैं उमेश डाम बहुत बढ़िया खिलाड़ी एक खिलाड़ी कैलिकट से एक खिलाड़ी त्रिवांड्रम से ये इंडो राइडर्स की ताकत है और इस बीच नई ओवर की नई गेंद लेकर गेंदबाज तैयार वो शॉर्ट पिच गेंद है विष्णु है गेंदबाजी पर और केसीसी पेरुंभावर की एक्स्ट्रा खिलाड़ी यहां मौजूद नहीं है और बारी बारी में मैं गुजारिश करूंगा कि 12वां खिलाड़ी यहां पहुंच जाए इस बीच अगली गेंद कलाइयों का इस्तेमाल किया है क्या लाजवाब स्ट्रोक है सीधा कवर के ऊपर से 6 रन के लिए विकेटों के बीच में दौड़ने का मौका बहुत कम मिलते हैं इस छोटे से मैदान पर लेकिन बल्लेबाज उमदा बल्लेबाजी कर लेते हैं हार्ड टेनिस बॉल है इसका पूरा फायदा उठाना चाहते हैं बल्लेबाज और विष्णु की अगली गेंद लेकर गेंदबाज तैयार क्लीन बॉल ये है जवाब करारा जवाब पिछले गेंद पर 6 रन और अगले गेंद पर क्लीन बॉल उमेश डाम को दम से तोड़ा स्टंप पर गेंद की और क्लीन बॉल के जरिए ये इंडो राइड सऊदी अरेबिया के लिए पहला झटका पहला विकेट के पतन 28-1 स्थिति पर है विष्णु की लाजवाब गेंद स्विंग होते हुए अंदर की तरफ आई खुलकर खेलना चाहा लेकिन समय ना मिले और मिडिल स्टंप पर जाकर गेंद टकराया नया बल्लेबाज का आगमन हो चुके हैं थॉमस आए हैं जो आप जानते हैं कि थॉमस ऐसी खिलाड़ी हैं जो किसी भी समय पर अपना समय अपना शैली बदलने वाले खिलाड़ी थॉमस डायस तीसरी पायदान पर इस बीच दूसरी ओवर की अगली गेंद लेकर गेंदबाज तैयार हैं विष्णु हम देख रहे हैं इस प्रतियोगिता का ये जो तीसरा खेल आज के दिन इंडो राइडर्स सऊदी अरेबिया जो पहला मैच हारा था विक्टोरियस के सामने और इस बीच अगले गेंद थॉमस डायस पहली गेंद कवर और एक्स्ट्रा कवर की दिशा में क्या लाजवाब स्ट्रोक सीमा रेखा के बाहर जाकर दम तोड़े कोई मौका नहीं है और दर्शक बन कर रहे हैं कि फील्डर वहां 30 दायरे के अंदर आकर्षक चौका हम देख रहे हैं कभी कभी इस प्रकार की स्ट्रोक शायद हम अंतरराष्ट्रीय क्रिकेट देख रहे हो बहुत उमदा स्ट्रोक और अपना खाता खोला है थॉमस डायल डायस अगली गेंद विष्णु हवा में बल्ले बा बल्ले घुमाया गेंद पर छक्का या चौका गए तो निश्चित रूप में विष्णु के लिए और आत्मविश्वास उमड़ पड़ते हैं और उस आत्मविश्वास हम देखे हैं पिछली गेंद पर बहुत बढ़िया गेंद बल्ले के करीब से निकालता हुआ विकेट कीपर महा के पास गेंद गई वहां रन की गुंजाइश नहीं है इस बीच अगली गेंद
यार्क बढ़िया लाइन, बहुत बढ़िया यार्कर, इतना आसान नहीं है इस प्रकार यॉर्कर करने में। और ओवर संख्या दूसरा समाप्त हो चुके हैं इस गेंद के दरमियान। इस ओवर पर 10 रन एक विकेट, ओवर संख्या दूसरा समाप्त हुआ है 32, 32 पर पहुंच चुके हैं रन संख्या 32 फॉर द लॉस ऑफ वन विकेट। केसीसी പെരുമ്പാവൂർ ടീമിന്റെ 12-ാമത്തെ കളിക്കാരൻ ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആസ്വാദകർ ലൈവിലൂടെ മത്സരം കാണുമ്പോൾ വീണ്ടും വീണ്ടും കളിക്കാരനെ ക്ഷണിക്കുന്നത് അത്ര ഭംഗിയുള്ള കാര്യമല്ല. പെരുമ്പാവൂർ ദയവ് ചെയ്ത് വരിക. ബൗളിംഗിൽ ഹർഷിത്, വിക്കറ്റിന് പിറകിൽ മഹാ, പെരുമ്പാവൂരിന്റെ വൻമതിലായി മഹാ. ഹർഷിത് ആദ്യത്തെ പന്ത് ഇടങ്കയ്യനാണ്. ആദ്യത്തെ പന്ത് ഓഫ് സ്റ്റമ്പിൽ നിന്ന് വളരെ പുറത്തേക്ക് പോയ പന്ത് നേരെ മഹായുടെ കൈകളിലേക്ക്. ഇതിനിടയിൽ വൈഡിലൂടെ സൗജന്യമായി ലഭിക്കുന്ന 33-ാമത്തെ റൺസ്. ചൂടുള്ള കാലാവസ്ഥ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫെബ്രുവരി മാസമാണ്. ഈ കാലാവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ദേശീയ അന്തർദേശീയ നിലവാരമുള്ള താരങ്ങൾ പിറവത്തിന്റെ മണ്ണിൽ ക്രിക്കറ്റ് എന്ന മാസ്മരിക മത്സരത്തിന്റെ വീരും വാശിയുമേറിയ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഇന്നലെ രാവിലെ മുതൽ ആരംഭിച്ച് പ്രതീക്ഷ ഫൗണ്ടേഷൻ സമ്മാനിക്കുന്ന ഫ്രണ്ട്സ് പിറവം സംഘടിപ്പിച്ച അന്തർദേശീയ ക്രിക്കറ്റ് മത്സരം, ദേശീയ ക്രിക്കറ്റ് മത്സരം. ഇതിനിടയിൽ അടുത്ത പന്ത് ഓ ഫ്ലിക് ചെയ്യുന്നു ഓൺ സൈഡിൽ. ഷാറോൺ കാലിക്കറ്റ് ബൗണ്ടറിയോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് പുതിയ ഓവർ. അങ്ങനെ സ്കോർ നിലയിൽ വീണ്ടും മാറ്റം 37 എത്തിയിരിക്കുന്നു. നിരന്തരമായ പോരാട്ടങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഒരു ഭാഗം തീരുമ്പോൾ നാളെ ഏകദേശം 3 മത്സരങ്ങൾ, സെമി ഫൈനൽ ഫൈനൽ അടക്കം ഒരു സന്നാഹ മത്സരം കൂടി നാളെ ഉണ്ടായിരിക്കും. പിറവത്തിന്റെ മണ്ണിൽ 40 വയസ്സിന് മുകളിലുള്ള കളിക്കാരുടെ ഒരു ഭാഗം, 40 വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗം, അങ്ങനെ രണ്ട് ചേരികളിലായി നാളെ ഒരു സന്നാഹ പ്രദർശന മത്സരത്തിൽ രണ്ട് ചേരികളായി തരംതിരിഞ്ഞുകൊണ്ട് മികച്ച പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്നു. ഇതിനിടയിൽ അടുത്ത പന്തുമായി ടൈമിംഗ് വളരെ മനോഹരം. ഷാറോൺ ഫ്ലിക് ചെയ്യുകയാണ് മിഡ് വിക്കറ്റിന്റെ മുകളിലൂടെ ഏകദേശം 75 മീറ്റർ സിക്സറിലേക്ക്. തലങ്ങും വിലങ്ങും പ്രഹരിച്ചുകൊണ്ട് ഷാറോൺ കാലിക്കറ്റ് പിറവത്തിന്റെ മണ്ണിൽ. 5000-ത്തിന്റെ കാര്യം മറക്കരുത്. ഇന്നലെ ദിലീപ് ബിജുവ 5000 സ്വന്തമാക്കിയതാണ് സെഞ്ചുറിക്ക് വേണ്ടി. ഇന്നും ആ 5000 രൂപ ലഭിക്കുന്ന കളിക്കാരൻ ആരായിരിക്കും? സെഞ്ചുറി നേടുന്ന കളിക്കാരൻ, സംഘാടക സമിതി 5000 രൂപ. ഒരുപക്ഷെ ക്രിക്കറ്റ് ചരിത്രത്തിൽ വളരെ വിരളം കാണപ്പെടുന്ന ഒരു ഓഫർ. ഇതിനിടയിൽ അടുത്ത പന്ത് വീണ്ടും സ്ട്രൈക്കിൽ ഷാറോൺ. മനോഹരമായ തിരിച്ചു വരവ്, ബോൺസിന് ശേഷം നേരെ വിക്കറ്റ് കീപ്പറുടെ ക്ലൗസിൽ ഒതുങ്ങുന്നു. അങ്ങനെ ബോളറും വിക്കറ്റ് കീപ്പറും തമ്മിലുള്ള കോമ്പിനേഷൻ മനോഹരമാകുന്നു. ഇവിടെ മഹാ വിക്കറ്റിന് പിറകിൽ മഹാ മതിലായി ചൈന വൻ മതിലിനെയും വെല്ലുന്ന രീതിയിൽ മികച്ച വിക്കറ്റ് കീപ്പിംഗ് നടത്തുകയാണ് മഹാ. KCC പെരുമ്പാവൂരിന് വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും മഹായുടെ ബാറ്റിംഗ് മികവാണ് ഒരു നല്ല ടോട്ടലിലേക്ക് KCC പെരുമ്പാവൂരിനെ എത്തിച്ചത് എന്നതുകൂടി വസ്തുതയാണ്. അടുത്ത പന്ത് വീണ്ടും ഓ ഇതിനിടയിൽ കാൽ തട്ടുന്നു, ഓടുന്നു, സിംഗിൾ എടുക്കുന്നു.
വീണ്ടും ഒരു റൺസ് കൂടി ഷാറുന്റെ ആ വെലക്ബായിയുടെ അക്കൗണ്ടിലേക്ക് അങ്ങനെ സൗജന്യമായി ലഭിച്ച ഒരു റണ്ണോട് കൂടി സ്കോർ നില വീണ്ടും മാറുകയാണ് 44 ഓൺ ദ സ്കോർ കാർഡ് ആൻഡ് നൗ വി ആർ ഇൻ ദ തേർഡ് ഓവർ ഓഫ് ദി ഫസ്റ്റ് ഇന്നിംഗ്സ് എഗെയിൻ ദ ബൗലർ അനു And that's a beautiful shot and oh lovely attempt by the fielder not a fielder is the spectator and jumping attempt to get 500 rupees but unfortunately couldn't be able to carry the ball one more ball to go to complete the over very good jumping attempt by the fielder I mean spectator on the long off region but unfortunately he missed 500 rupees waiting for the decision it whether it is 6 or boundary yes it is 6 so 6 more to the total it is once again with the final delivery Thomas Dias oh short pitch one Dias looking to hit to the onside not with the bat and straight to the wicket keeper and end of the over number 3 50 on the scorecard exactly 50 on the scorecard ആദ്യത്തെ മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ 50-1 ഇന്നത്തെ മൂന്നാമത്തെ മത്സരത്തിലാണ് ഞങ്ങളുള്ളത് നിരവധി സിക്സറുകൾ ഗ്രൗണ്ടിന് വെളിയിൽ പോയതാണ് പക്ഷേ ഗ്രൗണ്ട് വെളിയിൽ നിന്നും ക്യാച്ച് എടുക്കുന്ന പ്രേക്ഷകനെ കാത്തിരിക്കുന്ന 500 രൂപ കേവലം ഒരാൾ മാത്രമാണ് ഇന്ന് സ്വന്തമാക്കിയത് ഇന്നലെ ഏകദേശം 5000 രൂപ വരെ പ്രേക്ഷകർക്ക് സമ്മാനം നൽകിയ സംഘാടക സമിതി ഇന്നും ഒരുപാട് സമ്മാന തുകകളുമായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു ആർക്ക് ഞങ്ങൾ നൽകണം എന്ന പ്രതീക്ഷയോടെ അടുത്ത ഓവർ ആരംഭിക്കുന്നു മൂന്ന് ഓവറിൽ 50 സ്കോറിംഗ് ബോളിംഗ് വിഭാഗത്തിൽ വീണ്ടും വിഷ്ണു ഏക വിക്കറ്റ് ടേക്കിംഗ് ബൗളർ കെ സി സി പെരുമ്പാവരിന്റെ ഭാഗത്തു നിന്നും വിഷ്ണുവിനെ വീണ്ടും വീണ്ടും പന്തേൽപ്പിക്കുമ്പോൾ സ്ട്രൈക്കിൽ ഷാറോൺ നോൺ സ്ട്രൈക്കിൽ തോമസ് ഡയസ് കോഴിക്കോടിന്റെ ഏറ്റവും ശക്തനായ കളിക്കാരൻ കഴിഞ്ഞ 7-8 വർഷമായി കോഴിക്കോടിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തിളങ്ങിക്കൊണ്ടി നിൽക്കുന്ന പൊൻ നക്ഷത്രം ഷാറോൺ സ്ട്രൈക്കിൽ ഇവിടെ പെരുമ്പാവൂരിന്റെ വിഷ്ണു നടന്നകന്നുകൊണ്ട് കളിക്കുന്നു അന്തർദേശീയ തലത്തിൽ കൊടകുവിന്റെ റോബിൻ ഉത്തപ്പ ഏത് രീതിയിലാണോ ബാറ്റിംഗ് ചെയ്യുന്നത് ആ രീതിയിൽ നടന്നുകൊണ്ടുള്ള ബാറ്റിംഗ് പാഠവം ഷാറോൺ കോഴിക്കോട് ഓവർ സംഖ്യ നാലാമത്തേത് പുരോഗമിക്കുന്നു വളരെ മികച്ച കൂട്ടുകെട്ട് തോമസ് ഡയസ് ഒപ്പം ഷാറോൺ ഓ ബാക്ക്വേർഡ് പോയി ഫ്ലിക്ക് ചെയ്ത പന്ത് നേരെ ഫൈൻ ലെഗിലേക്ക് ആളില്ലാത്ത ലെവൽ ക്രോസിംഗിലൂടെ അതിർത്തി കടക്കുന്നു ബൗണ്ടറി മികച്ച ടൈമിംഗ് അതിന്റെ പരിണിത ഫലമായി മനോഹരമായ ബൗണ്ടറി തോമസ് ഡയസ് ഗ്രൗണ്ടിന്റെ 8 ഭാഗത്തും പന്ത് പായിക്കാനുള്ള പ്രത്യേക കഴിവാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് ക്രിക്കറ്റിന്റെ പലവിധ ഷോട്ടുകൾ പുള്ളായിക്കോട്ടെ പഞ്ചായിക്കോട്ടെ കട്ടായിക്കോട്ടെ എല്ലാ രീതിയിലുമുള്ള സ്ട്രോക്കുകൾ കളിക്കാൻ കെൽപ്പുള്ള കളിക്കാരൻ തോമസ് ഡയസ് ഇൻഡോർ റൈഡേഴ്സിന്റെ അഭിവാച്യ ഘടകം ഇതിനിടയിൽ അടുത്ത പന്തുമായി വിഷ്ണു ഓ നിന്ന നിൽപ്പിൽ തന്നെ ഉയർത്തിയടിക്കാൻ ശ്രമിക്കുന്നു ഫുട്ട് വർക്ക് ഇല്ലാത്ത ആ ഒരു പ്രകടനം പക്ഷേ ഈ അവസരത്തിൽ ബാറ്റും പന്തും തമ്മിലുള്ള ബന്ധമില്ല വിക്കറ്റ് കീപ്പർ മഹായുടെ കൈകളിലേക്ക് റണ്ണൊന്നുമില്ല ചില പന്തുകളിൽ സിക്സർ ബൗണ്ടറി ചില പന്തുകൾ ഡോട്ട് ബോളുകൾ പക്ഷേ വിക്കറ്റ് എടുക്കുന്നതിൽ ഏക ബൗളർ വിഷ്ണു മാത്രം കെ സി സി പെരുമ്പാവൂരിന് വേണ്ടി നാലാമത്തെ ഓവർ പുരോഗമിക്കുന്നു ഓഫ് ടെമ്മിൽ നിന്നും പുറത്തേക്ക് പോകുന്ന പന്ത് വൈഡാണ് അങ്ങനെ നിരന്തരമായ ക്രിക്കറ്റ് നാളെ വൈകുന്നേരത്തോടുകൂടി തിരശീല വീഴുമ്പോൾ പിറവം കണ്ടതിൽ വെച്ച് പിറവം മാത്രമല്ല എറണാകുളം കോട്ടയം പ്രദേശം മാത്രമല്ല ദക്ഷിണ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സംഘാടക സമിതി പിറവം ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഇതാ അടുത്ത പന്തുമായി
യോർക്കർ പന്ത് കാലിൽ പ്രതിരോധിക്കുന്നു. വിഷ്ണു മികച്ച പ്രതിരോധം, പക്ഷേ ഒരു റൺ എടുക്കുന്നതിൽ നിന്നും നിഷേധിക്കാൻ സാധിച്ചില്ല. ഈ ഒരു റണ്ണോട് കൂടി സ്കോർ നിലയിൽ വീണ്ടും മാറ്റം. നാലാമത്തെ ഓർ പുരോഗമിക്കുമ്പോൾ നാല് പന്തുകളിൽ വിട്ടുകൊടുത്തത് കേവലം ആറ് റൺസ് മാത്രമാണ് സ്കോർ നില. 56 57 57 നാലാമത്തെ ഓവറിൽ ഇനി രണ്ട് പന്തുകൾ കൂടി ശേഷിക്കുന്നു. അജയ് ഘോഷ്, ഷാൻറ്റോ എന്നീ പ്രതിഭാധനരായ വിധികർത്താക്കൾ മത്സരം നിയന്ത്രിക്കുന്ന പിറവം ക്രിക്കറ്റ് ലീഗ്. വിഷ്ണു ഓ മനോഹരമായ കണക്ഷൻ, പക്ഷേ വൺ ബൗൺസിന് ശേഷം നേരെ ലോങ് ഓൺ കൈകളിൽ. അങ്ങനെ സിംഗിളിനോടുകൂടി ഷാറോൺ ഓൺ സ്ട്രൈക്കിൽ. ഒരു ഭാഗത്ത് ഓപ്പണറായി ഇറങ്ങിയ ഷാറോൺ, മറുഭാഗത്ത് ക്രമസംഖ്യ 3 ഇറങ്ങിയ തോമസ് ഡയസ് ഇൻഡോർ റൈഡേഴ്സിന് കൂടുതൽ അപകടങ്ങൾ വരുത്താതെ സുരക്ഷിത കരങ്ങളിലേക്ക് കരക്കടിപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നു. ഉമേഷ് ഡാം എന്ന കളിക്കാരന്റെ വിക്കറ്റാണ് ഇൻഡോർ റൈഡേഴ്സിന് നഷ്ടമായിരിക്കുന്നത്. അടുത്ത പന്തുമായി വീണ്ടും ഡയസ് പന്തിന്റെ ഗതി മനസ്സിലാക്കി അടിക്കുന്ന പന്ത് സ്ക്വയർ ലെഗിന്റെ മുകളിലൂടെ സിക്സോടുകൂടി. ഓവർ സംഖ്യ നാലാമത്തെ ഓവർ അവസാനിക്കുന്നു. നാല് ഓവർ അവസാനിക്കുമ്പോൾ ഇൻഡോർ റൈഡേഴ്സിന്റെ ടോട്ടൽ സ്കോർ 64 ഫോർ ദ ലോസ് ഓഫ് വൺ വിക്കറ്റ് ആഫ്റ്റർ ദ കംപ്ലീഷൻ ഓഫ് ഫോർ ഓവേഴ്സ്. ജി ഹാ, ദുപഹർ കേ സമയ് ഏക് ബജനേ മേ പാഞ്ച് മിനിറ്റ് കി ദൂരി ഹൈ, ശനിവാർ കെ ദിൻ ഹൈ, ലഗാതാർ ഇസ് പ്രതിയോഗിതാ കെ സാമനെ പേഷ് കർത്താ ഹുവാ ഇസ് ബഡിയ ശൃംഖലാ കെ ലിയേ പിറവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. കൽ സുബഹ് ഇസ് ശൃംഖലാ കാ സുബഹ് ഉദ്ഘാടനം ഹുവാ. उसके बाद चार टीमों के बीच पहला चरण का मुकाबला खेला. सुपर ओवर का खेल आज खेले और बी ग्रुप का पहला मुकाबले के बाद ये तीसरा मुकाबला चल रही है. लगातार क्रिकेट के लिए महा उत्सव के नाम जाना जाता है ये पिरवंग की मैदान पर. नई ओवर की शुरुआत और पहली गेंद को स्वागत किया है शाहरुख ने अपना खूबी अंदाज के दरमियान. ए छह रन, आहा क्या लाजवाब शुरुआत है. मैं कह चुका हूं कि मलयालम की भाषा में पिछले दिन पर इनका शादी हुआ है और ये शादी की धुन अब इस मैदान पर लहराता हुआ. इस बीच अगली गेंद और धुआंधार पारी है. मिड विकेट पर खेला गेंद को रोका जरूर. अच्छी फील्डिंग, तारीफ करना चाहते हैं जैसी नंबर 5 जो केसीसी पेरुम्बावूर अपना टीम के लिए 3 रन जरूर बचा लिए हैं और इस 3 रन और 1 रन के जरिए. अभिलाष की गेंदबाजी, रन संख्या बढ़कर इस बीच अगली गेंद 72 पर अब पहुंच चुके हैं. अच्छी क्षेत्र रक्षण, तारीफ करनी होगी कि एयर फील्डिंग और ग्राउंड फील्डिंग बहुत बढ़िया है केसीसी पेरुम्बावूर की. ഗ്രൗണ്ടിന് വെളിയിൽ നിന്നും ക്യാച്ച് എടുത്ത കാണികളെ കാത്തിരിക്കുന്ന 500 രൂപ സമ്മാനം ഇതാ മറ്റൊരു കളിക്കാരന് കാണിയെ തേടിയെത്തുന്നു. ദീപക് പിറവം സമ്മാനിക്കുന്ന 500 രൂപ കൈമാറുമ്പോൾ ജിത്തു കാഞ്ഞിരമറ്റമാണ് ഇന്നത്തെ ആ ഭാഗ്യവാനായ കാണി. ജിത്തു കാഞ്ഞിരമറ്റം ഇന്നലെയും ലഭിച്ചിരുന്നോ? അങ്ങനെ ഇന്നലെയും ജിത്തുവിനെ 500, ഇന്നും 500, ഒരുപക്ഷെ നാളെ 500,000 ആകാൻ സാധ്യതയുണ്ട്. ഇതിനിടയിൽ മറ്റൊരു വിക്കറ്റ് നഷ്ടപ്പെടുകയാണ്. ഷാറോൺ എന്ന മികച്ച താരത്തിന്റെ വിക്കറ്റാണ് അഞ്ചാമത്തെ ഓവറിൽ നഷ്ടമായിരിക്കുന്നത്. ജാഫർ ജമാൽ പ്ലേഡ് ഫോർ കേരള ടീം
and who is the top class cricketer of Guruvayur. And now on one striking again, and that is a beautiful ball. One more dot delivery to end of the over number 5. 78 on the scorecard. So Anjur avasanikkumbol 78 Indoor Riders Saudi Arabia ini 18 pandukal adayad 3 over mathrame sheshikkunnullu. Shaktaraya team Indoor Riders kazhinja aadya malsarathil Challengers Inspire Victorious Mulanduruthiyumayi parajayappettu. ഇവിടെ കെ സി സി പെരുമ്പാവൂരുമായിട്ടുള്ള മത്സരം വിജയിക്കുന്ന ടീമായിരിക്കും അടുത്ത അവസരം പരാജയപ്പെട്ട ടീം ടൂർണമെന്റിൽ നിന്ന് പുറത്താകും എന്നതാണ് ഈ മത്സരത്തിന്റെ പ്രത്യേകത. സോ ഇവിടെ ഓവർ സംഖ്യ 6 ആരംഭിക്കുന്നു. സുരളിയിലെ आखिरी तीन ओवर का खेल बाकी है इस पहली पारी पर, और बचा हुआ तीन ओवर यानी 18 गेंदों में कहां तक ले पाएंगे. नई बल्लेबाज स्ट्राइक पर जाफर जमाल. क्या जाफर जमाल इस बार कर पाएंगे? पिछली पारी में इतनी बढ़िया पारी ना खेल पाए इस बीच पहली गेंद का जिन्होंने सामना करेंगे. और ये सीधा बल्ले से खेले हैं, अपने हाथ से गेंद को रोकने की कोशिश की लेकिन चोट जरूर लगी है. अगर एक क्रिकेट बॉल होता तो निश्चित रूप में चोट बड़े होते, लेकिन ये क्रिकेट हार्ड टेनिस है. फिर भी दर्द जरूर है अपने हाथ से गेंदबाज, नई गेंदबाज जो है अर्शीद, केसीसी पेरुम्बावूर के नाम से पेरुवम की मैदान पर अर्शीद अपना पहली गेंद की. तेज धूप है और इसके बावजूद भी दर्शकों की संख्या में कोई कमी नहीं है आज के दिन पर. सुबह सुपर ओवर की खेल देखें, उसके बाद इंडोर राइडर्स मुलंदुरुती के बीच में खेल था, उसके बाद हलाक वाइट और केसीसी पेरुम्बावूर के बीच में. अब तीसरा मुकाबला हम देख रहे हैं केसीसी पेरुम्बावूर के सामने इंडोर राइडर्स सऊदी अरेबिया. बारी बारी में मैं कहना चाहूंगा कि चार टीम एक ग्रुप में, जहां पहला चरण का मुकाबले के बाद दूसरे चरण हो सकता है इस बीच अगली गेंद. और एक कमाल की स्ट्रोक है थॉमस डायस, बल्ले के मुंह खोला, सीधा बल्ले से खेले हैं और लॉन्ग ऑन के क्षेत्र पर सीमा रेखा के बाहर 6 रन के लिए. दर्शकों के लिए यह मौका है कि हर एक गेंद सीमा रेखा की बाहर कैच पकड़े तो निश्चित रूप में 500 की इनाम आप अपना सकते हैं. ये केवल पेरुवम की इस प्रतियोगिता का विशेषता है, 500 रुपया हर एक कैच जो मैदान से बाहर जाने वाले कैच को पकड़े तो दर्शक के लिए मिलेंगे. और कल के दिन पर आप देखें कि मध्य प्रदेश से यहां आकर दिलीप बिजवा ने 5000 का नगद की राशि अपनाया, जो सेंचुरियन खिलाड़ी है, शतक बनाने वाले खिलाड़ी. इस बीच अगली गेंद और लाजवाब गेंद यार करने की कोशिश की है, सफल भी रहा और उसकी पूरा सहयोग देते हुए सम्मान देते हुए खेला बिना किसी रन से. തുടർച്ചയായ ബോളും ബാറ്റും തമ്മിലുള്ള മനോഹരമായ യുദ്ധം ഇവിടെ പുരോഗമിക്കുന്നു. ആദ്യ ഇന്നിംഗ്സിലെ 6-ാമത്തെ ഓവറിൽ ആണ് ഞങ്ങൾ ഉള്ളത്. സ്കോർ നില 86-2. ജമാൽ സ്ട്രൈക്കർ ജാഫർ ജമാൽ. और ये टप्पा खाने के बाद वाइड का इशारा अंपायर से, ऑफ स्टंप की काफी बाहर जा रहे थे गेंद. अंपायर शांटो अजय घोष पूरी श्रृंखला के लिए एक और अंपायर के रूप में अभिराम. स्कोरिंग विभाग में परिवर्तन, आज सुबह से जीतू मेरे साथ बैठे थे उनके लिए हल्के से विराम दिया है और नील आए हैं स्कोरर के रूप में. नील इस बीच अगली गेंद, ओ अच्छी गेंद, कभी कभी शॉर्ट पिच कभी कभी यॉर्कर, बहुत बढ़िया परिवर्तन अपना गेंद पर. रन संख्या पहुंच चुके हैं 88 रन, 88 केवल एक दो मात्र विकेट गंवाया है उमेश डाम तथा आखिरकर शारोन. जिस प्रकार के आरंभिक दो बल्लेबाज आउट होने के बाद जाफर जमाल और थॉमस डायस के बीच में यह साझेदारी, अगली गेंद लेकर तैयार है
केसीसी पेरबावर की इस नई खिलाड़ी। और धीमी गति गेंद, गेंद हवा पर और इसी के साथ ए आउट। आसान से कैच दिया है, धीमी गति की गेंद रहा, पढ़ नहीं पाया बल्लेबाज, कट करना चाहते थे, बल्ले के ऊपर उन्हीं किनारा लगा और कॉट एंड बॉल्ड। इस प्रकार ये सफलता मिली है, तीसरा विकेट केसीसी पेरुम्बावूर के नाम। ओवर संख्या छठा समाप्त होने के लिए एक और गेंद बचे हैं, 88/3 88/3। किचू आए हैं नए बल्लेबाज के रूप में। किचू स्ट्राइक पर, जाफर जमाल नॉन स्ट्राइक पर, अब अंतिम गेंद लेकर गेंदबाज तैयार। हियर इज द फाइनल डिलीवरी ऑफ द सिक्स्थ ओवर, इनटू बॉल टू द फ्रेश बैट्समैन किचू, एंड किचू फ्लिक द बॉल टू ऑफसाइड रीच एंड प्रोटेक्शन इज देयर, ओनली सिंगल एंड ही अप द मार्क विद दैट सिंगल, एंड ऑफ द ओवर नंबर 6, 89 फॉर द लॉस ऑफ 3 विकेट आफ्टर द कंप्लीशन ऑफ 3 आई मीन 6 ओवर्स। अवसान रेंड ओवर मात्रम शेषिकवे, ഉച്ച സമയമാണ്, സമയം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. നിരന്തരമായ മത്സരങ്ങൾ ഇന്നത്തെ ദിനത്തിൽ, ഈ മത്സരം കൂടാതെ മൂന്ന് മത്സരം കൂടി ബാക്കിയുണ്ട്. രാവിലെ വൈകുന്നേരം ഏകദേശം 6:30 വരെ നീണ്ടു നിൽക്കുന്ന മത്സരമാമാങ്കം, ക്രിക്കറ്റ് മത്സരമാമാങ്കമാണ്. പിറവത്തിൻ്റെ കായിക ചരിത്രത്തിൽ മറ്റൊരു നാഴിക കല്ലാകാൻ വേണ്ടി പോകുന്ന ക്രിക്കറ്റിൻ്റെ മസ്മരിക ലോകം ഇതാ ഇന്നലെ മുതൽ ആരംഭിച്ച ക്രിക്കറ്റ് ലീഗ്. So here's the first delivery of the seventh over. Oh, that is the timing. That is the beauty of the cricket. Kichu the man. Oh, varam, varam. 500 ruba. Kalikaran ayalum prashnamilla, kaani ayalum prashnamilla. Ground in veliyil aar eduthalum, adu commentator eduthalum 500 ruba. Sanghadaka samithiyude pravarthakarkilla. Athithikalkku mathramaanu ee sammanangal. അനുദീപിന്റെ ഓവർ തുടരുകയാണ്. ആഹാ, കിച്ചുവിന്റെ ആ മനോഹരമായ ഫ്ലിക്ക് ഒരു കാണിയെ തേടിയെത്തുന്നു. 500 രൂപ സമ്മാനം. കാണി നേരെ വേദിക്കരികിൽ വരിക, പേര് പറയുക, സമ്മാനം നേടുക. അരുൺ കറകുറ്റി, അദ്ദേഹത്തെ തേടിയെത്തുന്നു. 500 രൂപ ഈ സമ്മാനം കൈമാറുന്നത്. ക്രിസ്റ്റി പിറവം, അദ്ദേഹമാണ് ഈ സമ്മാനം കൈമാറുന്നത്. മുളന്തുരുത്തി വിക്ടോറിയസിന്റെ ക്യാപ്റ്റൻ ആണ് നമ്മുടെ സമ്മാനത്തിന് അർഹനായ കാണി. സോ കൺഗ്രാചുലേഷൻ ക്യാപ്റ്റന്, ഇതാ 500 രൂപ. ക്രിക്കറ്റ് ലോക, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയറിൽ ഇങ്ങനെയൊരു സമ്മാനം ആദ്യമായിട്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഭിനന്ദനങ്ങൾ. സോ വൺ മോർ ഡെലിവറി. ഏഴാമത്തെ ഓവർ ഞങ്ങൾ കാണുകയാണ്. ആദ്യത്തെ പന്തിൽ സിക്സറിന് ശേഷം തുടർച്ചയായി രണ്ട് പന്തുകളിൽ റണ്ണൊന്നുമില്ല. കിച്ചുവാണ് സ്ട്രൈക്കിൽ. അനുദീപ് ഓഫ് സ്റ്റമ്പിൽ നിന്നും പുറത്തേക്ക് പോയ പന്ത് ഇത്തവണ അമ്പയർ വൈഡ് എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ സൗജന്യമായി ലഭിക്കുന്ന ആ ഒരു റണ്ണോട് കൂടി സ്കോർ നില 96. ടോട്ടൽ സ്കോർ 100 അരികിൽ എത്തുന്നു. കേവലം 4 റൺസ് അകലെ 96. അടുത്ത മത്സരം മത്സരിക്കേണ്ട ടീമുകൾ ചലഞ്ചേഴ്സ് ഇൻസ്പയർ, വിക്ടോറിയസ് മുളന്തുരുത്തി, മറുഭാഗത്ത് ഹലാ കുവൈറ്റ്. ടീമുകൾ സജ്ജരായി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. അടുത്ത മത്സരത്തിന് വേണ്ടി ഹലാ കുവൈറ്റ്, ഒപ്പം ചലഞ്ചേഴ്സ് ഇൻസ്പയർ, വിക്ടോറിയസ് മുളന്തുരുത്തി. മത്സരം പെട്ടെന്ന് തുടരുക. കെസിസി പെരുമ്പാവൂര്, അതുപോലെ തന്നെ ഇൻഡോർ റൈഡേഴ്സ്, ഈ ഇരു ടീമുകൾക്കും ഈ മത്സരം വിജയിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയിലാണ്. 96 എത്തിയിരിക്കുന്നു. ഓവർ സംഖ്യ ഏഴാമത്തത് പുരോഗമിക്കുന്നു. ഇനി കേവലം 9 പന്തുകൾ മാത്രമേ ഈ ഒരു ഇന്നിംഗ്സിൽ അവശേഷിക്കുന്നുള്ളൂ.
Now the fourth time is over. Anudeep, emerging player of KCC Perumbavoor. And this occasion, Kichu flicked the ball to the long on region, and it should be the one of marvelous six. Back to back sixes, second six for Kichu. And with the help of Dadi Ujjwan, 100 comes up, 102. 102 for Indo Riders, Saudi Arabia. On the live one, exclusive one, I mean live telecast on web streaming. More than 10,000 spectators are watching in live and exclusive. And it is once again. Another big shot. Where is the ball? Oh, ho, ho, it is 100 and above meters away. So big six, one more six from Kichu. Third six for him, and with the help of that, you won 108 on the scorecard now. Now 7 balls to go to complete the innings. Then that's why the final delivery of the over number 7, 108 on the scorecard. Another well ball, well fielder, well struck, and single to end of the over number 7. 7 over completed, 109 on the scorecard of Indo Riders Saudi Arabia. Now the 6 balls to go to complete the innings. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കാൻ അവസാന 6 പന്തുകൾ മാത്രം ശേഷിക്കവേ 109 ൽ എത്തിയിരിക്കുന്നു ഇൻഡോ റൈഡേഴ്സ് സൗദി അറേബ്യ. കേവലം 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ, 3 വിക്കറ്റ്. ആദ്യ വിക്കറ്റ് ഉമേഷ്, തുടർന്ന് ഷാറോൺ, അതിനുശേഷം തോമസ്. അവസാന 6 പന്തുകളിൽ കിച്ചു, ജാഫർ, ജമാൽ കൂട്ടുകെട്ട് എത്ര സ്കോർ അടിച്ചെടുക്കും എന്ന് നോക്കി കണ്ടറിയാം. അവസാന ഓവറിലേക്ക് കടക്കുമ്പോൾ ജേഴ്സി നമ്പർ 18 ജിതു, ഫസ്റ്റ് ബോൾ ഓഫ് ദി ലാസ്റ്റ് ഓവർ. ആൻഡ് ദാറ്റ് ഇസ് എ ബ്യൂട്ടിഫുൾ സ്റ്റാർട്ട് വിത്ത് ദ ബോൾ, മിസ്സിംഗ് ദ ഓഫ് സ്റ്റംപ്. വിക്കറ്റ് കീപ്പർ മഹാ കളക്ട് ദ ബോൾ, ആൻഡ് ദാർ ഇസ് നോ ചാൻസ് ഫോർ എ റൺ. സോ ബ്രില്യന്റ് സ്റ്റാർട്ട് വിത്ത് ദ ബോൾ ബൈ ദിസ് ബൗലർ. 109 so far in the innings of Indo Riders Saudi Arabia. And after this match, match number 4th of the day, and it is once again second delivery on marvelous ball and lovely connection with the bat, and very stopped, very good stop with the ball by the bowler himself in the follow through, and only single conceded. 2 balls, 1 run. Really, this is an economical start for the bowler. 110 on the scorecard now. Jaafar Jamal on strike again. Now Jamal ki kamal, mid wicket ke upar se 6 run. Is prakar ki badhiya stroke lagane mein mahir hai Jaafar Jamal, aur is kamal bara stroke ke zariye run sankhya fir se badhkar 116 par pahunch chuke hain. 116 aakhri 3 gend shesh. लगातार अंकुश डालने में कामयाब हुआ था आप पहला 2 गेंद, और इसकी चुकी अगली गेंद जीतो. और इस बार जाफर ने खेला ऑन साइड पर, एक ही रन मिलेंगे. आखिरी ओवर होने के नाते बड़ा बड़ा स्टॉक लगाने में प्रयास करते हुए जाफर जमाल, जिन्होंने अब तक कई गेंदों का सामना किया, केवल एकमात्र छक्के जमाए हैं अब तक जिन्होंने. आखिरकार 2 गेंद बचे हैं इस पारी समाप्त होने के लिए. 117 रन, 117 ऑन द स्कोर कार्ड. किच्चू ऑन स्ट्राइकिंग है, कलात्मक बल्ला, और ये 500 रुपए आ बैग इट्टा काली काणी वरिगा 500 रुपए की वेंडी वरु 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 അങ്ങനെ ഒരു ക്യാച്ച് എടുക്കുക വഴി 500 രൂപ. ഇന്നലെ മുതൽ ഏകദേശം 7,000 രൂപ ഞങ്ങൾ കാണികൾക്ക് സമ്മാനമായി നൽകി കഴിഞ്ഞിരിക്കുന്നു. ആൻഡ് സ്റ്റേറ്റ് ദി വിക്കറ്റ് കീപ്പർ ആൻഡ് എൻഡ് ഓഫ് ദി ഇന്നിംഗ്സ് ഓഫ് ഇൻഡോ റൈഡേഴ്സ് സൗദി അറേബ്യ. ഇൻഡോ റൈഡേഴ്സ് സൗദി അറേബ്യ ദി സ്കോർഡ് ആഫ്റ്റർ ദി കംപ്ലീഷൻ ഓഫ് എ ലിമിറ്റഡ് 8 ഓവേഴ്സ്, 122 23.
123 on the scorecard. 24 is the chasing target. ഉച്ച സമയമാണ്, 1:15. ഇനി ഈ മത്സരത്തിന് ശേഷം വീണ്ടും 3 മത്സരം കൂടി ബാക്കിയുള്ള ആദ്യത്തെ ദിനമാണ്. പെട്ടെന്ന് തന്നെ അടുത്ത ഇന്നിംഗ്സ് ആരംഭിക്കേണ്ടതുണ്ട്. ആ ക്യാച്ച് എടുത്ത കാണി വന്ന് 6548072 9445887785 പ്രതീക്ഷ ഫൗണ്ടേഷൻ, പിറവം, എറണാകുളം ജില്ല. പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന പിറവത്തിന്റെ അഭിമാനമായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യശശരീരനായ നാരേക്കാട് എൻ എം വർഗീസിന്റെ സ്മരണാർത്ഥം 2009 ഒക്ടോബർ 31 ഇന്ത്യയുടെ ഹൃദയസ്വരമായ ഗാനഗന്ധർവൻ യേശുദാസിന്റെ കരങ്ങളാൽ തുടക്കം കുറിച്ച പ്രതീക്ഷ ഫൗണ്ടേഷൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവന രംഗത്തും ജാതിമത ഭേദമന്യേ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ തുടരുന്നു. പുറമേ നിന്ന് യാതൊരു സാമ്പത്തിക സഹായവും സ്വീകരിക്കാതെ 2009 എറണാകുളം ജില്ലയിൽ നിന്നുമുള്ള 141 നിർധനരായ എന്നാൽ പഠിപ്പിൽ മേന്മ കാട്ടിയ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം ഏറ്റെടുത്തുകൊണ്ടാണ് എഡ്യൂക്കേഷണൽ സ്കോളർഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചത്. വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെ ബിരുദ സാങ്കേതിക രംഗത്ത് പഠനം തുടരുന്ന ഈ വിദ്യാർത്ഥികൾ നാടിന്റെ അഭിമാനമായി മാറുകയാണ്. കൊച്ചി അമൃത മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെ വിവിധ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾക്ക് പ്രതീക്ഷ ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായം ചെയ്തുവരുന്നു. പിറവം ആസ്ഥാനമായി എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളോടും കൂടിയ ICU ആംബുലൻസും ഫൗണ്ടേഷന്റെ വകയായി പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ലഭിച്ചുവരുന്നു. ഏത് അടിയന്തര ഘട്ടങ്ങളിലും ആവശ്യമായി വരുന്ന സൗജന്യ വൈദ്യസഹായവും പ്രതീക്ഷയുടെ പ്രത്യേകതയാണ്. പിറവം ഫ്രണ്ട്സ് ക്ലബിന്റെ ക്രിക്കറ്റ് മാമാങ്കത്തിന് പ്രതീക്ഷ ഫൗണ്ടേഷൻ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സത്കർമ്മത്തിന് ഇടയാക്കി തന്ന കാരുണ്യവാനായ ദൈവത്തിന് ആദ്യം എൻ്റെ പ്രണാമം. ഏത് തരത്തിലാണ് സമൂഹത്തെ ഒരു മനുഷ്യന് സ്നേഹിക്കാനൊക്കുന്നതെന്നുള്ള ഒരു പാഠം നമുക്ക് അറിയാനിടയായി. ആഗ്രഹിക്കുന്ന ി വരിക തോൽക്കുന്നവർക്കുള്ള മടക്ക ടിക്കറ്റും നൽകുന്ന ഡൂ ഓർ ഡൈ മാച്ചാണ്. വിജയിക്കുന്നവർക്ക് ക്വാർട്ടർ ഫൈനൽ, തോൽക്കുന്നവർക്ക് വേ ബാക്ക്. ഒരൊറ്റ ടീം മാത്രമേ ഈ ടൂർണമെന്റിൽ ഇതുവരെ പുറത്തായിട്ടുള്ളൂ. അൺഫോർച്ചുനേറ്റ് ഹാട്രിക് കിങ്സ് സ്ട്രൈക്കിലേക്ക് എത്തതോ ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റ്സ്മെൻ ഇസ് നോ വൺ അതർ ദാൻ ജിത്തു നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ. And in the non-striking end, we can see dangerous Balu Joy, player of Tigers, Kidakambalam. Balu at the non-striking end, Jitu at the striking end. Rangers Cup 2017, Ormail Kadandu Verigiana. Jitu playing for Kuzat, I think, in that occasion. And Balu, the winning side of Tigers, Kidakambalam. Now they are joining here in the fertile batting paradise of friends. Piravam League presented by friends and sponsored by Pratiksha Foundation. Ellavareyum kaashakaraki oru inch move cheyyathe Sharon thudangiya reethiyil thanne Jitu aa pandine onnu place cheythu thadavi vidugiyana oru effortum illa. പക്ഷേ ആ കണക്ഷന് ഫുൾ മാർക്ക് ബൗണ്ടറി നേടുകയാണ്. ലവ്ലി ചിക്കി സ്റ്റാർട്ട് ഫോർ ജിത്തു. പന്തുമായി വിനീത് ഒരിക്കൽ കൂടി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല. പവർ പ്ലേ ഓവറിൽ വിനീതിന്റെ കരങ്ങളിൽ ഇൻഡോ റൈഡേഴ്സിന്. കംസ് ഡൗൺ ദ ട്രാക്ക് തവണ UD7 അത് കളക്ട് ചെയ്ത് റിട്ടേൺ ചെയ്യുന്നു. രണ്ടാമത്തെ ബൗണ്ടറി കട്ടെടുക്കാനുള്ള ബാറ്റ്സ്മാന്റെ ശ്രമം അവിടെ പരാജയപ്പെടുന്നു. UD ഉമേഷ് want to make the most flamboyant evergreen batsman. Two balls. It's a lazy afternoon, but the cricket here in Piravam makes it wonderful. Loud shout there from Thomas Dias. I think
Oh no. Whoever it is, done a good job. Yes, Tom D there. Another ball into the gap. No. Finds Jaffe, who will not miss those. Another goodie. Another goodie here from Vineet for the team Indo Riders. Just a boundary so far. And a little bit reluctant in playing through the offside in this occasion there, Jitu. Ah, Jitu looks for a fancy shot and just ending with a single. There's a throw into the non-striking end. But Jitu well inside the ground. And Aldujan's effort went in vain, but appreciable. A single taken and strike for the first time with dangerous Balu. And the fielder being lifted in. Left and right hand combination making some serious headache for the fielding department always for any team. That's written in cricket. It happens. Now point fielder back out of point. The slip there. I mean a third man inside the circle, fine leg inside the circle, backward of square leg. We can see mid wicket and long on being lifted back. And Ambuti there in the long on, extra cover. Hari fielding off on that area. Beach Hari, have a long chase, no way, that's escaping through the gap and Balu gets off the mark with a boundary and that brings up the end of this over. It's 9 on the board with the end of the over number 1 from Vineet. Absolutely subtle with the balls. 3 dot balls in the first over in the power play over is not a easy thing for any bowler. And we need the done it in style. A lovely over as far as the bowling team is concerned. Balu and Jitu have scored 9 runs with Balu first ball boundary. Jitu taking 5 balls for that 5 runs. And KCC Perumbavoor in the back foot in the first over. Trying to come back. And bowler who is bowling next, I think it's most probably the sumptuous bowler Ambuti walks in for Indo Riders. Players of Ashish Trivandrum in the banners of Indo Riders. We are missing Rohit Attingill badly. Get well soon from the pandemic, my dear friend. Arten is missing here. Ambuti walks in and Chitu gets some connection. Ah, that's a short ball from Ambuti. It's been destructively hit all the way over the deep, deep fine leg fins for a maximum by Jitu. And Ambuti welcomes with a terrific blow from the batsman. And the left-hander hits it in style to take the score, passing double figures. It's 15 on the card. Ambuti to Jitu. Another one in the air, this time in trouble. Kichu underneath it and takes it away. Another block. This is a Madura Pratigaram from Ambuti. End of Jitu's sustaining innings, stubborn innings, or a 6 ilum or a boundary ilum. Manoharamayuru single goodie. 11 runs in the innings. Opener role avasanikkedo. Adya wicket. Players in a delightful moment over the men in blue, Indo Riders. What a jersey that with full package. Love to watch this. And one down batsman in Rubatil. Team in ettum valiya prajodhanamaya tharam thanne. Maha. Mahalbudham. Srishtikan kelpulla Maha. Wicketinu pinnil oratta pandu polum kaividade. Sukshmam. Sasukshmam. Wicket kaatha. Glove man aanu. Thavana one down batsman in Rubatil. Valiya shottukalkku peru keta tharam. But Ambuti, we cannot forget his contribution for Ashes and Indo Riders for long, long years. Ambuti there in the air. And Jaffe cuts it off. Very good fielder there, right at the position. The right man to stand in the right position. Taken off a blinder in the last match. Mattiri Kairi Medutu Parayandada, I think there was a superb catch from Anudeep. Got no attention that occasion, but Anudeep India catch a tournament let an etumal balancing catch. I don't know. Great to watch Urupada Sundaramaya cricket and the Mishangal Kasakam Vahichagunda Piravatinde Ijaitra Yatra Tudarigayana All India tournament in the quality Katusukshikan Sankhadagarum players Muribole
down the leg side wide call velikkunnu ambootiyude mixer oru pace spin velichu batsmane kulakkan confusion ilakkanulla shramamayirunnu down the leg side aanu adu cheeti povunnu wide ball vidikkunnu umpire but ambooti have lot of variation in his package oru paadu thandrangal ariyunna taaram adutha pandumayi strike nilkkunnu maha gets off the mark here just the first run onto his account the scoreboard il ippol 18 runs രണ്ടാമത്തെ ഓവർ പുരോഗമിക്കുകയാണ് പവർ പ്ലേ ഫീൽഡിംഗ് നിയന്ത്രണം അവസാനിക്കാൻ ഇനി ഒരൊറ്റ പന്ത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ഇത്രയും പന്തുകളിൽ ബാലു ഫേസ് ചെയ്തിരിക്കുന്നത് ഡയറക്ഷൻ ഉമേഷ് ഒരിക്കൽ കൂടി വില്ലനാകുന്നു ബാറ്റ്സ്മാന്റെ ഒരൊറ്റ റൺ കൊണ്ട് സ്ട്രൈക്ക് കീപ്പ് ചെയ്യുന്നു പവർ പ്ലേ അവസാനിക്കുകയാണ് രണ്ട് ഓവറുകൾ അവസാനിക്കുമ്പോൾ സുരക്ഷിതമായി ഒരൽപ്പം ആശ്വാസത്തോടുകൂടി സീറ്റിൽ ഉറച്ചിരിക്കുന്നു ടീം ആൻഡ് ടീം ഓണേഴ്സ് രണ്ട് ഓവറുകൾ പൂർത്തിയാവുമ്പോൾ വൺ ബോൾ റിമൈനിങ് ഓക്കെ വൺ ബോൾ റിമൈനിങ് ഐ ബെഗ് എ പാർഡൺ കറക്ഷൻ ഹിയർ ഓ മഹാ A towering hit over long offense for 6 to complete the over and that brings up the end of power play. It's 25 runs. Nalla over in a 6er in the roopathil thulachu kalayunnu mahayude manohara shot. 25 runs after 2 overs. Still an upper hand. Clearly we can watch, we can see, we can figure out for indoor riders. Ini 99 6 il 100 enna gathiyilekku വലിയൊരു ചേസിംഗ് ആണ് മുന്നിലുള്ളത് ഇനി 6 ഓവറുകൾ അവസാനിക്കുന്നു പവർ പ്ലേ അവസാനിച്ചിരിക്കുന്നു എല്ലാ ഫീൽഡേഴ്സിനും ഇനി ഫീൽഡ് കവർ ചെയ്യാനുള്ള അവസരം എത്തിയിരിക്കുന്നു മനോഹരമായ ഷോട്ടുകൾ കളിച്ച കഴിഞ്ഞ മത്സരത്തിൽ ത്രസിപ്പിച്ച് പക്ഷെ കീഴടങ്ങിയ മഹ ഇത്തവണ ആ ഒരു വെടിക്കെട്ട് തുടരുകയാണ് ഒരു സിക്സർ അമ്പുട്ടിയെ ലോങ് ഓഫിന് മുകളിലൂടെ പറത്തി നേടിയ അതിമനോഹര സിക്സറിന് കാഴ്ചക്കാരാ വേണ്ട ഭാഗ്യം ലഭിച്ചു നമുക്ക് അടുത്ത ഓവർ ആരംഭിക്കുന്നു അന്നിക്കേത്ത് സന്നാഭത്തുകയാണ് പന്തുകളെ ഇത്രമേൽ തിരിച്ച് ഡ്രിഫ്റ്റ് ഉണ്ടാക്കുന്ന മൂവ്മെന്റ് ഉണ്ടാക്കുന്ന മറ്റൊരു ബോളർ വിരളമാണ് ഇന്ത്യൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ അന്നിക്കേത്ത് സന്നാഭിന്റെ ആദ്യത്തെ പന്ത് സ്ട്രൈക്കിൽ നിൽക്കുകയാണ് ബാലു ജോയ് തോമസ് ഡയസ് ട്രാഫിക് നിയന്ത്രിക്കുന്നു വിക്കറ്റിന് പിറകിൽ Pratik in the slips. Ball him. Oh, yes, Ripper. That Ripper just bamboozles the stems and the yorker. A Purushottama like yorker from Aniket Zanab. And Balu Joy have no answer. He's giving up there and the second wicket fallen. Aniket Zanab, what a way to introduce yourself in a do or die match. Balu Joy losing the concentration. And miss I hit. That's hit hard into the stems. A furniture fixing. Umpire ku dushkaramavunna kaicha kaanam. And the responsible person, it's Aniket Zanab. What a bowler he is. A full length delivery. Bat and pad finds the gap. And the loophole is working perfect for Aniket Zanab. And the batsman is deceived there over that line and length being perfectly managed and maintained. And Aniket Zanab with the bang. Back with a bang. Thomas Dias once again controlling the traffic there with the glove. Lifting the fielder a little squarer to the square leg fence and cow corner being a little bit squarer towards mid wicket. Aniket Zanab. That ball is wide and that's being gone for a boundary as well and 5 runs being added. Wide and 4. ബോൾ ബോയ്സ് നിങ്ങളുടെ വർക്ക് എന്ന് പറയുന്നത് ഒരുപാട് എഫേർട്ട് ഉള്ളതാണ് നല്ല രീതിയിലാണ് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇനി പന്തുകൾ പെട്ടെന്ന് തിരിച്ചേൽപ്പിച്ചാൽ വലിയ ഉപകാരം നമുക്ക് മത്സരം വളരെ ഫ്ലൂവൻ്റ് ആയി തുടരാം 5 റൺസ് എക്സ്ട്രാ വഴങ്ങുന്നു ഷോട്ട് 3 ബൗൺസേഴ്സ് ഫൈൻസ് ഷാരോൺ throws it back 6 runs kandathirikkunnu extra 5 runs or bonus ayi scoreboard ilekku vannu veejugayana kcc perumbavoorina we are missing mr jinesh
He might be watching from somewhere on the earth. Just like Al Jassam, another cricket lover, winning the 20 lakh cash prize tournament, the biggest event ever happened in India, happened in Madhya Pradesh, Bhopal. With a pleasure, Thomas Dias, Aniket Sanap, contributing really well for Indo Riders under the leadership of Jaffe. Here is Aniket again, a confusing bowler, a tricky bowler, a tough one to deal. Moves away from us and bowls once more. Swings. That is a typical Aniket delivery. Misses again. Thomas Dias anticipating the right line after pitching and resting in the gloves. Maha getting utterly frustrated by some serious damage done by Aniket Sanap. Here is Aniket again. Oh, sin, and it's in the air. That's gone a long way. Long, long way. Oh, yes, it is. We need have no chance. No chance to catch it, but a chance to watch it. Sailing over the head, over the technical desk, and gone for a maximum. Spectacular. Nayana Manoharamaya Sixarumai. Ernakulathinte Sondam Maha. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ബൗളറെ പ്രഹരിച്ചുകൊണ്ട് കേരളത്തിന്റെ ക്രിക്കറ്റ് ശക്തി വിളിച്ചോതുന്ന ഷോട്ടായിരുന്നു കഴിഞ്ഞ പന്തിൽ അനികേതിനെ പറത്തിയടിച്ച മഹയുടെ മനോഹാരിത. Batsman scampering for completing it, and we need to collect the ball. Indo Riders, Saudi Arabia versus KCC Perumbavoor. End of the over. Quick one from Sanap, but it's costly. But will not trouble anyway for Indo Riders. End of the over number 3, 38 runs. മൂന്ന് ഓവറുകൾ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 38 റൺസ് ആണ് ജിത്തുവിനെയും ബാലുവിനെയും രണ്ട് ഓപ്പണേഴ്സിനെയും മടക്കി അയക്കാൻ ഈ മൂന്ന് ഓവർ കൊണ്ട് സാധിച്ചിരിക്കുന്നു ഇൻഡോ റൈഡേഴ്സിന്. എന്നത് ടൂർണമെന്റിൽ ഈ മത്സരത്തിലെ മേൽക്കൈ ഉറപ്പിച്ചിരിക്കുന്നു ഇൻഡോ റൈഡേഴ്സ്. ഒരു കൺട്രോളിംഗ്, ഒരു കമാൻഡിംഗ് പൊസിഷനിൽ എത്തിയെന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ക്രിക്കറ്റ് ഈസ് എ ഗെയിം ഓഫ് ഗ്ലോറിയസ് അൺസർട്ടൻസീസ്. ഏത് നിമിഷവും മത്സരം തിരികെ വരാനും കയ്യിൽ നിന്ന് പോകാനും സാധ്യതയുള്ള മത്സരമായതിനാൽ കൂടുതൽ പ്രവചനങ്ങൾക്ക് പ്രസക്തിയില്ല എന്നറിയിച്ചുകൊണ്ട് തന്നെ നാലാമത്തെ ഓവർ ആരംഭിക്കുന്നു. തന്റെ കോട്ടയിലെ അവസാന ഓവറുമായി വിനീത് എന്ന മനോഹരമായി പന്തെറിയുന്ന ബൗളർ ഇൻഡോ റൈഡേഴ്സിന് വേണ്ടി സ്ട്രൈക്കിൽ ഇപ്പോൾ നിൽക്കുകയാണ് കെ സി സി പെരുമ്പാവൂരിന്റെ മഹാ. ബോൾ നമ്പർ 1. മഹാത്ഭുതം കാണിക്കേണ്ടി വരും മഹയ്ക്ക് ഈ മത്സരം വിജയിച്ച് ക്വാർട്ടറിലെത്താൻ. കാരണം ആസ്കിംഗ് റൺ റേറ്റ് ഓരോ ഡോട്ട് ബോളിലൂടെയും എക്സ്പൊണൻഷ്യലായി ഉയർന്നു വരുന്ന സാഹചര്യം. ആസ്കിംഗ് റൺ റേറ്റ് 15.5 ആണ് മത്സരം തുടങ്ങുമ്പോൾ. നൗ ഇറ്റ്സ് ജമ്പിംഗ് അപ് ഹാർഡ് ആൻഡ് ഹൈ. മഹാ വിനീതിന്റെ ഒരു സ്ലോവറിനെ വീശിയടിക്കുന്നു. നെതർ സ്പ്ലാഷ്, നോ കണക്ഷൻ, റെസ്റ്റിംഗ് ഇൻ പീസ് ദേർ ഇൻ ദ ഗ്ലൗസ് ഓഫ് ടോം ഡി. We need back again into the action. Moves away. Right arm over the wicket. That might be called a wide. Warning for the first bounce. That's a first mistake from Vinith, but it won't cost much for Indo Riders getting the first bounce warning. And so the next one, umpire will have to give some other direction and signal if he bounces once more over the shoulders. Yes, we need once more. Shot smashed away. What a shot that. On the money. And Maha went like a tracer bullet. No fielder there. I think Pratigna Jama. He cannot collect it. And it's being went sailing over the head as well. A marginal sixer, but a lovely pull shot. Maha showing some class again. And score passing 40. Alpa ye anjil thirikkunnu. Moonamathe quarterum avasanikkan.
ഏതാനും പന്തുകൾ മാത്രം അവശേഷിക്കെ വിനീത പന്തുമായി സ്ട്രൈക്കിൽ നിൽക്കുന്നു മഹ Shot hiked away, and Jaffe can't reach it. Beyond the reach, and it's gone. Just a bounce and over the rope for 4 runs. Runs came back here into the track of KCC Perumbavoor. Absolutely magnificent shot, finding the gap and equally bisecting. Two fielders being cut, and ball is escaping through and gone for 4. Price runs back into the account, and that brings them closer. And closer to 50, the team total. Vineet doing a great job in the first couple of deliveries, but Maha writing another script onto this drama. Vineet once more bowling to the right hander. Right arm over the wicket and taken in full, and Kichu have no chance at all, and an audience catch. One-handed catch from the young little master. 500 rupees cash prize is what waiting. കിച്ചുവിനെ കീഴ്പ്പെടുത്തി ആ പന്തും സിക്സറിന് പറക്കുമ്പോൾ രണ്ടാം തവണ വിനീത് എന്ന ഓപ്ഷൻ മത്സരത്തിനെ ഒരു സ്ട്രോങ് കംബാക്കിലേക്ക് എൻഡ് ഓഫ് ദി ഓവർ വിത്ത് എ ലവ്ലി ഡെലിവറി ആൻഡ് ദാറ്റ് ബ്രിങ്സ് അപ്പ് ദി എൻഡ് 4 ഓവേഴ്സ് ബീങ് കംപ്ലീറ്റഡ് 55 അവസാനിക്കുന്നു നാലാമത്തെ ഓവർ ഓൾമോസ്റ്റ് ക്ലോസ് ആണ് ഇനി എന്തും സംഭവിക്കാം എല്ലാ പന്തിനും ബാറ്റ് വീശേണ്ടി വരും Sayu from Palappuzha, ഒരു one-handed catch. ഓഡിയൻസിൽ നിന്ന് എടുത്ത ഏറ്റവും മനോഹരമായ ക്യാച്ചിന് സായുവിന് ലഭിക്കുന്നു 500 രൂപ. സ്ട്രൈക്കിൽ ക്യാപ്റ്റൻ അജയ് സ്തംഭി. കഴിഞ്ഞ വർഷം ലയൺസ് കൊല്ലഞ്ചേരി നടത്തിയ ടൂർണമെന്റിൽ കാഴ്ചവെച്ച ഒരു പ്രകടനം ഇവിടെ പ്രതീക്ഷിക്കുന്നു. അജയ് സ്തംഭിയുടെ ഭാഗത്ത് നിന്ന് ടീമിന്റെ ക്യാപ്റ്റൻ, ടീമിന് എപ്പോഴാണോ ആവശ്യം അവസരത്തിൽ തിളങ്ങാൻ കെൽപ്പുള്ള കാലിബറുള്ള പൊട്ടൻഷ്യൽ ഉള്ള താരം അനികേത് സന ബാക്ക് അഗെയിൻ ടു ദി ആക്ഷൻ. തിരിപ്പ് നേരെ കൈകളിൽ, റെസ്റ്റ് ഇൻ പീസ്. ദാറ്റ്സ് ദി എൻഡ് ഓഫ് ക്യാപ്റ്റൻസ് ഇന്നിംഗ്സ് ആൻഡ് അജയ് സ്തംഭി ഫൈൻഡിംഗ് ദ ഫീൽഡർ അൽദു ജാൻ ടേക്സ് എ സ്റ്റണ സോഫ്റ്റ് ഹാൻഡ് സോഫ്റ്റ് ഡിസ്മിസൽ. സിക്സർ പറത്താൻ ഏറ്റവും എളുപ്പമുള്ള വേദി, ഏറ്റവും എളുപ്പമുള്ള സ്ഥലം നോക്കി വെച്ച പന്തിനടിക്കുമ്പോൾ അവിടെ ഫീൽഡർ ഉള്ളത് ബാറ്റ്സ്മാനെ കൊടുക്കുന്നു, കീഴടക്കുന്നു, കീഴ്പ്പെടുത്തുന്നു. വിക്കറ്റ് സ്റ്റാർട്ട് ഓഫ് അഗെയിൻ ഫ്രം അനികേത് സന. രണ്ടാമത്തെ ഓവറിലും വിക്കറ്റിലൂടെ അനികേതിന്റെ പാർട്ട്ണർഷിപ്പ് ബ്രേക്കിംഗ് സെറിമണി. അടുത്ത ബാറ്റ്സ്മാന്റെ റോളിൽ എത്തുകയാണ് അബ്ബാസ്. മറ്റൊരു ഹൈ വോൾട്ടേജ് ബാറ്റ്സ്മാൻ ആണ്, ഹിറ്റ് ഓർ മിസ് കൈൻഡ് ഓഫ് ബാറ്റ്സ്മാൻ, ജസ്റ്റ് ലൈക് ഹാഫീസ് ഫ്രം ലയൺസ് ആലത്തിയൂർ. A similar kind of batsman, Abbas from Kochi, Ernakulam based player, having some quality hitting in the hands. Right now it's Aniket, once more to Abbas. Defensive push gently back to the bowler, and Indo Raiders back on the track.
Time for the toss. Captains of Hala Kuwait and challengers Inspire Victorious Mullandurthi. First call for the toss. Captains of Hala Kuwait, Mr. Nandu and Ms. Rashik. Ashik is ready here. ലെഗ് സൈഡിന്റെ വെളിയിൽ വൈഡ് വിധിക്കുന്നു. 21 റൺസ് ശരാശരിയിൽ ഇനി സ്കോർ ചെയ്യേണ്ടി വരും. അബ്ബാസിന് തനി നിറം പുറത്തെടുക്കേണ്ട സാഹചര്യം. മഹക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടരേണ്ട സാഹചര്യം. വി ആർ വെയിറ്റിംഗ് ക്യാപ്റ്റൻ ഓഫ് ഹാല കുവൈറ്റ്. സെക്കൻഡ് കോൾ ക്യാപ്റ്റൻ ഓഫ് ഹാല കുവൈറ്റ്. Mr. Arun is here, Karaguti, ready for the toss. Oh, hammered away. What a shot at length il ninnu pandin eduthu long on in mugalilude downtown sixer from Abbas. It's a white call, I think. Yes. Grounder paikuno. Time for toss. Captains, get ready. Very well bowled in line. ആദ്യമായി ഒരു ജഡ്ജ്മെന്റൽ എറർ അവിടെ മഹയുടെ ഭാഗത്ത് നിന്ന്. അമ്പുട്ടിക്ക് അനുകൂലമായി ഡോട്ട് ബോൾ. നല്ലൊരു മറ്റൊരു അമ്പുട്ടി സ്പെഷ്യൽ പന്ത്. ഇൻഡോർ റൈഡേഴ്സ് പിടിമുറുക്കുന്നു. അനികേത്തിന്റെ കഴിഞ്ഞ ഓവർ അവസാന 25% മത്സരം ചുരുങ്ങുമ്പോഴുള്ള ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ജാഫറിന്റെ ഒരു സെൻസിബിൾ ഫീൽഡിംഗ് അവിടെ ഓവർ അവസാനിക്കുന്നു. സ്കോർ മൂവ്സ് ടു 73. 51 റൺസ് റിക്വയർഡ് ടു വിൻ ദ മാച്ച് ഫ്രം ജസ്റ്റ് 12 ബോൾസ്. ഒരു യുവരാജ് സിംഗ് 12 ball 50 നേടിയാൽ മാത്രമേ ഇവിടെ ഈ ടൂർണമെന്റിൽ ഇനി മുന്നോട്ട് പോവാൻ സാധിക്കുള്ളൂ. കെ സി സി പെരുമ്പാവൂരിന് I beg your pardon, 72 ആണ്. 12 പന്തിൽ 52 വിജയിക്കാൻ.
അവസാന രണ്ട് ഓവറിലേക്ക് കടക്കുമ്പോൾ കിച്ചു പന്തുമായി എത്തുന്നു. ഇന്നത്തെ ആറ് മത്സരങ്ങളിൽ മൂന്നാമത്തെ മത്സരത്തിന്റെ അവസാന രണ്ട് ഓവർ ഡെത്ത് ഓവറിലേക്ക് ബാക്ക് എൻഡിലേക്ക് കാര്യങ്ങൾ. ഓ ജാഫി, യു ബ്യൂട്ടി, വാട്ട് എ ക്യാച്ച് അഗൈൻ. One among the best fielders we ever seen in Friends Piravam Cup. Jaffer up positionil, right time, right person. What a captain, what an incredible fielder, outstanding catch, catch of the match. Maha oru pakshe ee oru gathi ingane aanengil adheyathine tournament avasanichu ennu venam vilayirthan. Sixer ennu urappicha bandine Jafarinte brilliance wicket aaki convert cheyidukonda ഇൻഡോർ റൈഡേഴ്സിന്റെ ടെൻഷൻ ഭാരം ലഘൂകരിക്കുന്ന കാഴ്ച കപ്പിത്താൻ മുന്നിൽ നിന്ന് ഫീൽഡിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുകയാണ്. കിച്ചു അഗൈൻ. ആ ഇന്ത്യയെ മറ്റൊരു ഫീൽഡർക്ക് ക്യാച്ച് എടുക്കാനുള്ള സമയം ഇത്തവണ ഷാരോണും നഷ്ടപ്പെടുത്തുന്നില്ല. ലീഡിംഗ് ബൈ ജാഫർ, ഫോളോയിങ് ബൈ ഷാരോൺ, 2-2 ഫോർ ദ ബൗളർ അഖിൽ കിച്ചു, ആൻഡ് ഹീസ് ഓൺ എ ഹാട്രിക് ഫോർ ദി ഇൻഡോർ റൈഡേഴ്സ്. അരുൺ പുറത്തേക്ക്, വിഷ്ണു അകത്തേക്ക്, ഇനി അബ്ബാസിലാണ് ടീമിന്റെ ഭാരം മുഴുവൻ അദ്ദേഹത്തിന്റെ തോളിലേക്ക് ഏൽപ്പിച്ച് മറ്റൊരു ബാറ്റ്സ്മാൻ കൂടി ഉത്തരവാദിത്വത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ ബാലികേറ മലയായി മാറുമോ കെ സി സി പെരുമ്പാവൂരിന്. അബ്ബാസ് മറുവശത്ത് എന്ത് സംഭവിച്ചാലും ഞാൻ എന്റെ കളി കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പിട്ടൊരു സിക്സ്. മിഡിൽ ആൻഡ് ലെഗിലേക്ക് വന്ന പന്തിനെ ലാൻഡിംഗ് മനസ്സിലാക്കി ഓൺ ദ ബൗൺസ് ഹിറ്റ്, സ്ക്വയർ ലെഗിന്റെ മുകളിൽ മനോഹരമായ സിക്സറിലേക്ക്. അതോടുകൂടി ഗതിക്ക് വിപരീതമായൊരു സിക്സർ പിറക്കുന്നു, ഹാട്രിക്കിടിനെ ചെയ്യുന്നു, ഒപ്പം സ്കോർ ബോർഡ് കൊതിക്കുന്നു. Showering again for sixer. 84 on the card. Avasana overil adishakthamaya anyadikkanulla shramam thudarunnu Abbasinte bhagathunnu. KCC yude pratheeksha naalangal iniyum asthamichillennu urappicha rendennam paranja sixerukal kichuvinte bandil Abbasinte battil ninnu. Abbas oralam adikkunnu Indo Raidersine. Hat trick of sixes. 500 രൂപ ഓഫർ ഇവിടെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ സിക്സർ സ്കോർ ബോർഡിനെ ഉയർത്തി എത്തിക്കുന്നത് 90 റൺസിലേക്കാണ്. വാട്ട് എ ഷോട്ട്! രണ്ട് വിക്കറ്റുകൾ വീണ്, ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയം, പക്ഷെ അബ്ബാസ് അനുവദിച്ചു കൊടുക്കുന്നില്ല. ഇനി 34 റൺസാണ് 7 പന്തിൽ വിജയിക്കാൻ. അബ്ബാസിന്റെ 3 സിക്സറുകൾ മത്സരത്തിന് എഡ്ജ് ഓഫ് ദ സീറ്റിലേക്ക് കൊണ്ടുവന്നു. അതിനിടെ ഫ്രസ്ട്രേറ്റഡ് ആയ ബോളർ ഒരു വൈഡ് ബോൾ വഴങ്ങുന്നു. 3-3 സിക്സർ അടിച്ച് അബ്ബാസിന് 500 രൂപ. അദ്ദേഹത്തെ നോക്കിച്ചിരിക്കുന്ന കാഴ്ച കാണാം ഇവിടെ കമന്ററി ബോക്സിൽ. അവസാന പന്തുമായി Kichu and strike with a boss. Oh, another beauty, and that's gone a long way. Coconut falling from the tree, a long tall hit from a boss. Pappan chetan ida ground ilekya
ആ താരത്തെ പ്രോത്സാഹിപ്പിച്ച് ഒരു 500-ന്റെ നോട്ട് കീശയിൽ വെച്ച് കൊടുക്കാൻ അബ്ബാസ്. Take it from the very energetic man Pappen. Munas Pappen. Pappen Cheta, thank you. കഴിഞ്ഞ വർഷവും ഇവിടെ കാണികളെ കളിക്കാരെ ത്രസിപ്പിച്ച മൂനാസ് പപ്പൻ ഇത്തവണയും ഒരു സംഭാവന നൽകുന്നു ഗ്രൗണ്ടിനകത്ത് ഓവറിന്റെ ബ്രേക്കിൽ. താങ്ക് യു വെരി മച്ച്. മത്സരം പക്ഷേ ഒരു റിവേഴ്സ് ഗിയറിട്ട് ഒരു യു ടേൺ അടിച്ച് തിരികെ വരുന്ന കാഴ്ച കാണാം. 4-4 അവസാന 4 പന്തുകളിൽ 25 റൺസ് സ്കോർ ചെയ്തതോടുകൂടി ഇനി 27 റൺസ് അകലെയാണ് വിജയം എന്ന ലക്ഷ്യം. അവസാന ഓവറിൽ സ്ട്രൈക്കിൽ നിൽക്കുന്നത് വിഷ്ണു. അബ്ബാസ് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ എന്നത് ആദ്യം എറിയാൻ വരുന്ന ബൗളർ അവരല്പം ആശ്വസിപ്പിക്കും. ഇൻഡോർ റൈഡേഴ്സിന് ഈ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകി അബ്ബാസ്. ഇനി ഈ ഓവറും അത് തുടർന്നാൽ താങ്ങാവുന്നതിലും അപ്പുറമാവും എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. ഹരി, ദ യങ് സെൻസേഷൻ. ഇൻടു ബോൾ ടു വിഷ്ണു, കളക്ടഡ് നൈസ്ലി, ഒരൊറ്റ റൺ മാത്രം. Pratik done the fielding there in the deep, and the deep extra covers. 5 balls remaining, ഒരു ഡോട്ട് ബോൾ. കഥ കഴിഞ്ഞു കെസിസി പെരുമ്പാവൂരിന്റെ. അതുകൊണ്ട് സ്ട്രൈക്കിൽ നിൽക്കുന്ന അബ്ബാസിന് ഇനി ഒന്നും നോക്കാനില്ല. They have to rise from the ashes, have to balance a balloon in the wind with a needle. Here is Harry, into ball to dangerous Abbas, the troublemaker. It's a too wide, you can say. Biggest wide of these with a capital W. And scoreboard just getting an inch closer again. 25 to win. ഇനിയൊരു ഡോട്ട് ബോൾ ആയാലും മത്സരത്തിലേക്ക് തിരികെ വരാൻ 4 സിക്സറുകൾ കൊണ്ട് സാധിക്കുമെന്ന അവസ്ഥ. വെരി വെൽ ബോൾ, ബട്ട് ഡൗൺ ദ ലെഗ് സൈഡ് ആൻഡ് വൈഡ് മോർ. 24 ഫ്രം 5 ബോൾസ്. ഹരി ബോളിംഗ് അനദർ എക്സ്ട്രാ, ബട്ട് ഹരി ഹാവ് ദ പൊട്ടൻഷ്യൽ, ഹാവ് ദ ക്വാളിറ്റി ടു കം ബാക്ക്. ഒരൊറ്റ ഡോട്ട് ബോളിൽ കാര്യങ്ങൾ തിരിച്ചെഴുതും. പക്ഷേ ആദ്യ ബോളിൽ സിംഗിൾ വഴങ്ങിയ ശേഷമുള്ള 2 എക്സ്ട്രാ ഒരു ഡോട്ട് ബോളിനും പിടിച്ചു കെട്ടാനാവാത്ത രീതിയിലേക്ക്. അബ്ബാസ് ഹിറ്റ്സ് ഇറ്റ് ഓൾ ദി വേ, ദി ബാക്ക് ഓഫ് സ്ക്വയർ ലെഗ്. ലേഡീസ് ആൻഡ് ജെന്റിൽമൻ, ഇവിടെ ഒരു ചരിത്രം പിറക്കുമോ? അവിസ്മരണീയമായ തിരിച്ചുവരവിന്റെ ചരിത്രം കണ്ടറിയാം. 4 പന്തുകൾ, വിജയലക്ഷ്യം 18. മത്സരം വിജയിപ്പിച്ചാൽ അബ്ബാസിന് ഇനിയും 1000, അതിനേക്കാൾ അപ്പുറം ഒരു മില്യൺ ഡോളറുമായി കാത്തുനിൽക്കും അദ്ദേഹത്തിന്റെ ടീം ഓണർ, വൺ ആൻഡ് ഓൺലി മിസ്റ്റർ ജിനേഷ്. അടുപ്പിച്ച് 5 സിക്സറുകൾ, അതിനിടയിൽ അദ്ദേഹം സ്ട്രൈക്കിൽ നിൽക്കുമ്പോൾ 2-3 വൈഡുകൾ. അബ്ബാസ് സ്ട്രൈക്കിൽ നിന്ന് അവസാന 5 പന്തുകളിൽ നേടിയിരിക്കുന്നത് 33 റൺസാണെന്നത് തന്നെയാണ് ആ മത്സരത്തിന്റെ പോക്കിന് വിപരീതമായി കാര്യങ്ങൾ വരാനുള്ള സാഹചര്യം. This is Abbas again on strike. Abbas hits another short ball from Hari, and that's gone for 6 more. Oh, this is heartbreaking for Indo Riders. 3 balls and 12 runs to win the match. Ladies and gentlemen, ചാരത്തിൽ നിന്നൊരു ഫിനിക്സ് പക്ഷി ചരിത്രത്തിലെ ഉയർത്തെഴുന്നേറ്റതുപോലെ അബ്ബാസിന്റെ തോളിലേറി കെസിസി പെരുമ്പാവൂരിന് തിരികെ വരാനാവുമോ എന്ന് കണ്ടറിയാം. വിഷ്ണുവിന്റെ ആദ്യ പന്തിലെ സിംഗിൾ ഒരു പൊന്നും വിലയുള്ള ഗുഡ് ആസ് ഗോൾഡ് സിംഗിൾ ആയി കൺവേർട്ട് ചെയ്തുകൊണ്ട് അബ്ബാസ് ആ പ്രതീക്ഷ നിലനിർത്തുന്നു. വീണ്ടും മത്സരം ലൈവ് ബാക്ക് ഇൻ ആക്ഷൻ ആണ്. പിറവത്തിന്റെ കൊച്ചുപള്ളി ഗ്രൗണ്ടിന് തീപിടിക്കുന്ന കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ആയിരങ്ങൾ. ഏഷ്യാനെറ്റിന്റെ SCV ചാനലിൽ ആയിരക്കണക്കിന് ആളുകൾ, CTV ചാനലിൽ, വെബ് സ്ട്രീമിംഗിൽ ഒട്ടനേകം. നെഞ്ചിടിപ്പിന്റെ ആഴം വർദ്ധിക്കുന്നു. This is heart breaking and cannot afford for the Indo Riders, Saudi Arabia. Short ballകളെ ഒരിക്കൽ കൂടി പ്രഹരിച്ചുകൊണ്ട് this time from the batsman Abbas.
അബ്ബാസ് ഒരു ഹീറോ ആവുമോ എന്ന് കണ്ടറിയാം. രണ്ട് സിക്സറുകൾ അകലെ മൂന്ന് പന്തുകൾ അവശേഷിക്കുന്നു. ആദ്യമായി ഹരി എന്ന ബോളറെ പരീക്ഷിക്കുന്നു ഇൻഡോ റൈഡേഴ്സ്. ഇത്തവണ ഷോട്ട് ബോളുകൾ എല്ലാം വെളിയിലേക്ക് കടന്നതോടുകൂടി ടൈം ഫോർ ഹിം ടു കം ബാക്ക് ആൻഡ് ദ ബോൾ നമ്പർ ഫോർ. Got him. Yeah, Steven plumbed in front. അതാണ് ഹരിയുടെ ക്വാളിറ്റി. പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ അദ്ദേഹം ഇനിയും പഠിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ കൃത്യതയാർന്നൊരു പന്ത് അബ്ബാസിന്, ഹൃദയം കവർന്ന് അബ്ബാസ് മടങ്ങുമ്പോൾ ഇനിയുള്ള രണ്ട് പന്തുകൾ രണ്ട് സിക്സർ അടിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയാം. ബാറ്റിംഗ് കൊണ്ട് ഒരുപാട് മികച്ച ഷോട്ടുകൾ പിറവി കൊണ്ട കരങ്ങൾ അടുത്ത ഊഴത്തിലെത്തുകയാണ്. അബ്ബാസിന് പകരക്കാരനായി വളരെ ക്ലിയർ പ്ലംബായിരുന്നു അബ്ബാസിന്റെ ഇടിമിന്നൽ ഇന്നിങ്സിന്. ഹരിയുടെ ഒരു യോർക്കി പന്തിൽ പ്ലംബ്ഡ് ഇൻ ഫ്രണ്ട്. അതോടുകൂടി അബ്ബാസ് വിടവാങ്ങുന്നു. പിറവത്തിന്റെ മൈതാനത്തിൽ ഉറങ്ങിക്കിടന്ന ആരാധകരെ തട്ടിയുണർത്തി ഗ്രൗണ്ടിന്റെ നാനാഭാഗങ്ങളിൽ വർണ്ണശബളമായ സിക്സറുകൾ പറത്തി അവസാന നിമിഷം പടിക്കൽ എത്തി എന്ന് തോന്നിപ്പിച്ച ശേഷം ഇനി ആവശ്യമുള്ളത് രണ്ട് പന്തിൽ രണ്ട് സിക്സറുകൾ. ഗ്രൗണ്ടറാണ്, ഇനി എക്സ്ട്രാസിൽ നിന്ന് മാറി നിന്നാൽ, എക്സ്ട്രാസിൽ നിന്ന് മാറി നിന്നാൽ ഇൻഡോ റൈഡേഴ്സിന് വിയർത്ത് ഒരു വിജയം നേടാൻ സാധിക്കും. രോഹിത് ആറ്റിങ്ങലിന് എത്രത്തോളം ഈ ടീം മിസ്സാവുന്നു എന്ന് ഈ മത്സരം കണ്ടാൽ നിങ്ങൾക്കറിയാം. ലെഫ്റ്റീസിനെ ഒരുപാട് അനുകൂലിച്ച സെഞ്ചുറിയും ഹാഫ് സെഞ്ചുറിയും അടക്കം ഇടങ്കയ്യന്മാർ തിളങ്ങിയ ഈ ടൂർണമെന്റിൽ രോഹിത് ആറ്റിങ്ങൽ, യു ആർ റിയലി മിസ്സിംഗ് ഹിയർ ഇൻ ദിസ് ഗ്രൗണ്ട്. ബട്ട് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഇസ് ദ ഫൈനൽ ഡെലിവറി. And in the air and as the game, Pratik in the field and congratulations. Hrithiyam kizhadakki KCC Perumbavoor vidavangumbol malsaram kizhadakkiya Indoor Riders quarterinulla oru ticket sondamakkiyirikkunnu. Bypass operation and it's been success for Indoor Riders. Smile back on the camp of Indoor Riders, such a fluent little team from Trivandrum.